ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഈസി കൊമേഴ്സ് കോൺസെപ്റ്റ്സ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ടാണ്. അതായത് +2 ബിസിനസ് സ്റ്റഡീസിലെ ചാപ്റ്റർ 1 നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന പാഠഭാഗത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ +1 നമ്മൾ ഇതേപോലെയുള്ള ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് അപ്ലോഡ് ചെയ്ത സമയത്ത് കുറേ കുട്ടികൾ ചോദിച്ചു ഇതേപോലെ +2 ചെയ്തു തരാൻ പറ്റുമെന്ന്. അപ്പോൾ അതാ നിങ്ങൾക്ക് +2 ബിസിനസ് സ്റ്റഡീസിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങളായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, നിങ്ങൾ കമ്പൽസറി ആയിട്ട് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ചോദ്യങ്ങളാണിത്. ചോദ്യങ്ങൾ മാത്രമല്ല ഉത്തരങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ പാഠഭാഗത്തിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട, അതായത് ഈ ഭാഗങ്ങൾ പഠിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ പാഠത്തിൽ മറ്റു കാര്യങ്ങൾ പഠിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ക്ലിയർ അല്ലേ? നന്നായിട്ട് പഠിച്ചോളൂ, A+ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ ഒന്നാമത്തെ ചോദ്യമാണ് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് ആൻഡ് ദെയർ ഫങ്ഷൻ. അതായത് ഒരു ഓർഗനൈസേഷനിലെ മാനേജ്മെൻറ്റിനെ നമ്മൾ 3ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ദർ ആർ 3 ലെവൽസ് ഓഫ് ദ ഹൈറാർക്കി ഓഫ് എൻ ഓർഗനൈസേഷൻ. അതാണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്, മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് ആൻഡ് ലോവർ ലെവൽ മാനേജ്മെൻറ്റ്. ഉത്തരമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതൊരു പിരമിഡ് പോലെയാണ്, ഇതൊരു ഹൈറാർക്കിയാണ്. അതൊരു ട്രയാങ്കിളിൽ നമ്മൾ ടോപ്പ് ലെവൽ, മിഡിൽ ലെവൽ ആൻഡ് ലോവർ ലെവൽ എങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഒരു ഓർഗനൈസേഷനിലെ മാനേജ്മെൻറ്റിനെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്, അതായത് ഈ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ തന്നെ ആരൊക്കെയാണുള്ളതെന്നും അവരുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നും അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചോദിക്കാറുണ്ട്. ഓരോ ലെവലിലെ ആരൊക്കെയാണ് ഇരിക്കുന്നതെന്നും അവരുടെ എന്തൊക്കെ ധർമ്മങ്ങളാണ് ആ ഓർഗനൈസേഷനിൽ ചെയ്യുന്നതെന്നും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ലെവൽ തന്നെ എടുക്കാം, ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്. അപ്പോൾ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ ആരൊക്കെ ഉണ്ടാവുക വെച്ചാൽ ഇറ്റ് കൺസിസ്റ്റ് ഓഫ് ചെയർമാൻ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, മാനേജിംഗ് ഡയറക്ടർ എക്സെട്ര. അവരുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ലേസ് ഡൗൺ ദ ഒബ്ജക്റ്റീവ്സ് ഓഫ് ദ ബിസിനസ്, പ്രിപ്പയർ സ്ട്രാറ്റജിക് പ്ലാൻസ് ആൻഡ് പോളിസീസ്, അപ്പോയിൻറ്റ് മിഡിൽ ലെവൽ മാനേജേഴ്സ്, ഇഷ്യൂസ് നെസസറി ഇൻസ്ട്രക്ഷൻസ് ടു ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡ്സ് to maintain relationships with the outside agencies like government, public, trade unions, etc., coordinate and control all the departments in the organization. ഇത്രയുമാണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ചെയ്യുന്ന ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എഴുതിയെടുക്കണം എന്നുണ്ടെങ്കിൽ പോസ് ചെയ്ത് എഴുതിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ചോളൂ. ഈ ചോദ്യമൊക്കെ നിർബന്ധമായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതൊന്നും സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഞാൻ ഈ ഒരു എൻറ്റയർ സീരീസിൽ നിങ്ങളുടെ ചാപ്റ്റർ 1 മുതൽ ചാപ്റ്റർ 13 വരെയുള്ള എൻ്റെ സീരീസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ചോദ്യവും നിങ്ങൾ നിർബന്ധമായും പഠിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അത്രമാത്രം എക്സാം പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് പഠിക്കുന്ന ഉറപ്പ് വരുത്താം. ക്ലിയർ അല്ല? അപ്പോൾ ചോദ്യം മാത്രമല്ലല്ലോ, ഉത്തരം ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ പഠിച്ച് പോവുക കേട്ടോ. രണ്ടാമത്തെ ലെവലാണ് എന്ത്, മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓൾ ദ ഫങ്ഷണൽ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സ് ആൻഡ് ബ്രാഞ്ച് മാനേജേഴ്സ് കം അണ്ടർ ദ കാറ്റഗറി ഓഫ് മിഡിൽ ലെവൽ മാനേജേഴ്സ്. എക്സാമ്പിൾ പ്രൊഡക്ഷൻ മാനേജർ, സെയിൽസ് മാനേജർ, ഫിനാൻസ് മാനേജർ. അങ്ങനെ വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകൾ ഹെഡ്സ് ഉള്ള ആ ഒരു ലെവൽ ഓഫ് മാനേജ്മെൻറ്റിനെ വിളിക്കുന്ന പേരാണ് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ്, അതായത് ഇപ്പോൾ ബ്രാഞ്ച് മാനേജേഴ്സ് ഒക്കെ ഉണ്ടാവില്ല, അതായത് ഇപ്പോൾ സെയിൽസ് മാനേജർ, പ്രൊഡക്ഷൻ മാനേജർ, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ് ഈ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൽ ഉണ്ടാവുക. ഇവരെന്താ ചെയ്യുക വെച്ചാൽ ഇവരുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ they carry out the plans formulated by the top managers to act as a link between the top level management and the lower level management, assign necessary duties and responsibilities to the subordinates, motivate them to achieve desired objectives, cooperate with other departments reporting to the top level management. ടോപ്പ് ലെവലിൻ്റെയും ലോവർ ലെവലിൻ്റെയും ഇടയിൽ ഒരു ലിങ്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ലെവലാണ് എന്ത്, മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ വളരെ നന്നായിട്ട് തന്നെ അതും പഠിക്കുക. ദെൻ ലോവർ ലെവൽ അല്ലെങ്കിൽ സൂപ്പർവൈസറി ലെവൽ അല്ലെങ്കിൽ ഓപ്പറേഷണൽ ലെവൽ മാനേജ്മെൻറ്റ്. ഇത് മൂന്നും പറയുന്നത് ഒരു ലെവൽ തന്നെയാണ് കേട്ടോ. അതാണ് ലോവർ ലെവൽ മാനേജ്മെൻറ്റ്. ദിസ് ലെവൽ ഇൻക്ലൂഡ്സ് ഫോർമെൻ, സൂപ്പർവൈസേഴ്സ്, ഫിനാൻസ് ആൻഡ് അക്കൗണ്ട് ഓഫീസേഴ്സ്, സെയിൽസ് ഓഫീസേഴ്സ് എക്സെട്ര. ദിസ് ലെവൽ ഓഫ് മാനേജേഴ്സ് ഹാവ് ഡയറക്റ്റ് കോണ്ടാക്ട് വിത്ത് ദ എംപ്ലോയീസ്. അതായത് എംപ്ലോയീസുമായിട്ട് ഏറ്റവും ഡയറക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ലെവലാണ് ലോവർ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അവരുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്ലാൻ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, അസൈൻ വർക്കേഴ്സ് ടു ദ ഡിഫറെൻറ്റ് ജോബ്സ്, സോൾവ് പ്രോബ്ലംസ് ഓഫ് ദ വർക്കേഴ്സ്, provide job training to workers, looking after safety of workers, send periodical reports to middle level management,
ആക്ട് ആസ് എ ലിങ്ക് ബിറ്റ്വീൻ മാനേജ്മെൻറ്റ് ആൻഡ് എംപ്ലോയീസ്. ഇത്രയുമാണ് ലോവർ ലെവൽ മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായല്ലോ. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്താണെന്നും അതിൽ ആരൊക്കെയാണ് ഇരിക്കുന്നതെന്നും അവരുടെയൊക്കെ ഫങ്ഷൻസ് എന്താണെന്ന് വളരെ നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. പിന്നെ മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് എന്താണ്? ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു മൊത്തം ടെക്സ്റ്റ് ബുക്കിൽ തന്നെ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളാണ് ഈ മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണത്? പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ് ആൻഡ് കൺട്രോളിങ്. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അതായത് എന്തൊക്കെയാണ് മാനേജ്മെൻറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ഓഫ് മാനേജ്മെൻറ്റ്. ഓക്കെ, നമുക്ക് ഫീച്ചേഴ്സ് പറയാം. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ മീനിങ് ചോദിച്ചു കഴിഞ്ഞാലും ക്യാരക്ടറിസ്റ്റിക്സ് ചോദിച്ചു കഴിഞ്ഞാലൊക്കെ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ? അപ്പോൾ മാനേജ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ പറയണം, മാനേജ്മെൻറ്റ് ഈസ് ദ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതർ പീപ്പിൾ. ആരാ പറഞ്ഞത്? മേരി പാർക്കർ ഫോളറ്റ്. പീറ്റർ എഫ് ഡ്രക്കർ എന്താ പറഞ്ഞിട്ടുള്ളത് മാനേജ്മെൻറ്റിനെ കുറിച്ച്? മാനേജ്മെൻറ്റ് ഈസ് വാട്ട് എ മാനേജർ ഡസ്. ക്ലിയർ അല്ലേ? അപ്പോൾ നല്ല രീതിയിൽ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഡെഫിനിഷൻ പഠിക്കുക, മീനിങ് പഠിക്കുക. പിന്നെ നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് ക്യാരക്ടറിസ്റ്റിക്സ്. മാനേജ്മെൻറ്റ് ഈസ് ഗോൾ ഓറിയൻറ്റഡ്. മാനേജ്മെൻറ്റ് ഈസ് എ യൂണിവേഴ്സൽ ഇൻ ക്യാരക്ടർ. Management is multi-dimensional, which includes management of works, management of people, management of operations. It is a continuous process, it is a group process, it is a group activity, it is a dynamic function, it is an intangible force. അങ്ങനെ നിങ്ങൾക്കൊരു 7 ക്യാരക്ടറിസ്റ്റിക്സ് ആണ് മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ക്ലിയർ അല്ലേ? വളരെ നല്ല രീതിയിൽ തന്നെ പഠിക്കട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, ഈ ഭാഗങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതാണ് ഇമ്പോർട്ടൻസ് ഓഫ് കോർഡിനേഷൻ. കോർഡിനേഷൻ എന്ന് വെച്ചാൽ എന്താണ്? ദ പ്രോസസ് ഓഫ് ബൈ വിച്ച് എ മാനേജർ സിൻക്രണൈസസ് ദ ആക്ടിവിറ്റീസ് ഓഫ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഈസ് നോൺ ആസ് കോർഡിനേഷൻ. Coordination is the force that binds all the other functions of a management. ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള എല്ലാ ഫങ്ഷൻസിനെയും കൂട്ടിച്ചേർത്ത് ക്രോഡീകരിച്ച് ഓർഗനൈസ് ചെയ്ത് സിൻക്രണൈസ് ചെയ്ത് ഒരു കുടക്കീഴിൽ കൊണ്ടുപോകുന്ന ആ പ്രോസസ്സാണ് എന്ത്? കോർഡിനേഷൻ എന്ന് പറയുന്നത്. ഒരു ഓർഗനൈസേഷനിൽ കോർഡിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിനു വേണ്ടിയിട്ട്? ടു ഇൻക്രീസസ് ദ എഫിഷ്യൻസി, കീ ടു ദ അതർ ഫങ്ഷൻ, ഫങ്ഷണൽ ഡിഫറൻസിയേഷൻ, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, സ്പെഷ്യലൈസേഷൻ. ഇത്രയും കാര്യങ്ങൾ വേണമെങ്കിൽ ഒരു ഓർഗനൈസേഷനിൽ കോർഡിനേഷൻ കൂടിയേ തീരുള്ളൂ. അപ്പോൾ കോർഡിനേഷൻ ഇമ്പോർട്ടൻ്റ് അല്ലേ? അവസാനം നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് മാനേജ്മെൻറ്റ് ആസ് ബോത്ത് ആർട്ട് ആൻഡ് സയൻസ് ആൻഡ് പ്രൊഫഷൻ. മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ആർട്ടാണ്, സയൻസാണ്, അതുപോലെ തന്നെ പ്രൊഫഷനുമാണ്. വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കേണ്ട ഒരു ഏരിയ ആണ് കേട്ടോ. അതായത് മാനേജ്മെൻറ്റ് നമുക്ക് എങ്ങനെയാണ് ഒരു ആർട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക? എങ്ങനെയാണ് അത് പറയാൻ സാധിക്കുക? മാനേജ്മെൻറ്റും ആർട്ടിനുള്ള ഫീച്ചേഴ്സ് ഒക്കെ തന്നെ മാനേജ്മെൻറ്റിനും ഉണ്ട്. മാനേജ്മെൻറ്റ് ഈസ് എൻ ആർട്ട് ഈസ് എ സ്കിൽഫുൾ ആൻഡ് പേഴ്സണൽ അപ്ലിക്കേഷൻ ഓഫ് എക്സിസ്റ്റിംഗ് നോളേജ് ടു അച്ചീവ് ഡിസൈർഡ് റിസൾട്ട്. ദ ബേസിക് ഫീച്ചർ ഓഫ് എൻ ആർട്ട് എന്തൊക്കെയാണ്? എക്സിസ്റ്റൻസ് ഓഫ് തിയറിറ്റിക്കൽ നോളേജ്, പേഴ്സണൽ സ്കിൽ ബേസ്ഡ് ഓൺ പ്രാക്ടീസ് ആൻഡ് ക്രിയേറ്റിവിറ്റി. മാനേജ്മെൻറ്റും ഇതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മാനേജ്മെൻറ്റിനെ എന്ത് വിളിക്കാം? മാനേജ്മെൻറ്റിനെ നമുക്കൊരു ആർട്ട് എന്ന് വിളിക്കാം. എ മാനേജർ യൂസസ് ഹിസ് പേഴ്സണൽ സ്കിൽസ് ആൻഡ് നോളജ് ഇൻ ദ ഏരിയ ഓഫ് മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റ് ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ക്രിയേറ്റീവ് ആർട്ട് ആസ് ഇറ്റ് ഈസ് കൺസേൺഡ് വിത്ത് ഗെറ്റിംഗ് വർക്ക് ഡൺ ത്രൂ അതേഴ്സ് ബൈ മോട്ടിവേറ്റിംഗ് ദം. ലൈക്ക് അതർ ആർട്സ്, മാനേജറിയൽ എഫിഷ്യൻസി ഈസ് ഡെവലപ്ഡ് ത്രൂ പ്രാക്ടീസ്. ദാറ്റ് ഈസ് വൈ മാനേജ്മെൻറ്റ് ക്യാൻ ബി സെഡ് ആസ് എൻ ആർട്ട്. അതായത് ആർട്ടിൻ്റെ എല്ലാ ഫീച്ചേഴ്സും മാനേജ്മെൻറ്റ് സാറ്റിസ്ഫൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മാനേജ്മെൻറ്റിനെ എന്ത് വിളിക്കാം? നമുക്ക് മാനേജ്മെൻറ്റിനെ ഒരു ആർട്ട് എന്ന് വിളിക്കാം. ഇനി നമുക്ക് സയൻസിൻ്റെ കാര്യം നോക്കിയാലോ? ആദ്യം നമുക്ക് സയൻസ് എന്താണെന്ന് നോക്കാം. സയൻസ് ഈസ് എ സിസ്റ്റമാറ്റൈസ്ഡ് ബോഡി ഓഫ് നോളേജ് ദാറ്റ് ഈസ് ബേസ്ഡ് ഓൺ ജനറൽ ട്രൂത്ത്. The features of science are: science is a systematic body of knowledge, scientific principles are developed through experiments, universal validity and application. ഇതൊക്കെ തന്നെ മാനേജ്മെൻറ്റിനുള്ളത് കൊണ്ട് നമുക്ക് മാനേജ്മെൻറ്റിനെ എന്ത് വിളിക്കാം? മാനേജ്മെൻറ്റിനെ നമുക്കൊരു സയൻസ് എന്ന് വിളിക്കാം. അതുപോലെ തന്നെ പ്രൊഫഷൻ മീൻസ് എൻ occupation which specialized knowledge and skills are required. The main features of profession എന്ന് പറയുന്നത് well defined body of knowledge, formal education and training, professional association. ഇതെല്ലാം തന്നെ മാനേജ്മെൻറ്റിനുള്ളത് കൊണ്ട് നമുക്ക് മാനേജ്മെൻറ്റിനെ എന്ത് വിളിക്കാം? നമുക്ക് മാനേജ്മെൻറ്റിനെ ഒരു പ്രൊഫഷനായിട്ട് കരുതാം.
ക്ലിയർ അല്ലേ? അപ്പോൾ ഈ പാഠഭാഗത്തിലെ ഈ 4 ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കുക. ഈ പാഠഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്ത് ചോദിച്ചാലും എഴുതാനും സാധിക്കും. സോ ഓൾ ദ വെരി ബെസ്റ്റ് വിത്ത് ഈസി കൊമേഴ്സ് കോൺസെപ്റ്റ്സ്.